ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ജാൻസ് ക്രിയേറ്റീവ് വേൾഡ്. ഇന്ന് ഞാൻ ഫിഷ് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഫിഷ് മോളിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഐക്കൂറ അഥവാ നെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ദശ കട്ടിയുള്ള ഏത് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ ഒരു മീഡിയം വലിപ്പമുള്ള നെമ്മീനിൻ്റെ 4 പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ഉപ്പ് പൊടിയാണ് ഇടുന്നതെങ്കിൽ അത് ഇട്ടാൽ മതിയാവും. പിന്നെ ഒരു ടീസ്പൂൺ പെപ്പർ എടുത്തിട്ടുണ്ട്. പെപ്പർ പൊടിയല്ല, ക്രഷ് ചെയ്താണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതിയാവും. ചെറിയൊരു കളർ നമ്മുടെ കറിക്ക് ഉണ്ടാവും. ഇനി ഞാനതിലോട്ട് ഒരു മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു മിനിമം അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കാം. നന്നായിട്ട് മസാല കംപ്ലീറ്റ് ഫിഷിൽ പിടിക്കുന്ന രീതിയിൽ മസാല പുരട്ടി കൊടുത്തിട്ട് വേണം വെക്കാൻ. നമ്മുടെ മസാല നന്നായിട്ട് പിടിച്ചാലേ നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഫ്രൈ ആക്കിയിട്ടാണ്, ചെറുതായിട്ടൊരു ഫ്രൈ ആക്കിയിട്ടാണ് അതിനെ കറിയാക്കുന്നത്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ വെച്ചിരിക്കാം. ആ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഞാനിതിനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അധികം ഓയിലൊന്നും ഒഴിക്കണ്ട. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി തിരിച്ച് മറ്റേ സൈഡും ഒന്ന് ഫ്രൈ ആക്കിയിട്ട് നമ്മൾ കറിയാക്കി എടുക്കുന്ന കാരണം നല്ല ഫ്രൈ ആവണം എന്നില്ല. കറിയാക്കുമ്പോൾ അതിലിരുന്ന് വെന്തോളും. നമ്മുടെ ഒരു സൈഡ് ആവശ്യത്തിന് മരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിനി അടുത്ത സൈഡും കൂടി ഒന്ന് മൊരിച്ചെടുക്കാം. നന്നായിട്ട് മൊരിയണ്ട, ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. നമ്മുടെ ഫിഷ് ഇപ്പോൾ 2 സൈഡും റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി വേറൊരു കടായിയിലോട്ട് ഈ പൊരിച്ച ഫിഷിൻ്റെ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലുള്ള ഓയിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 3 ഏലയ്ക്ക, ഒരു 5 ഗ്രാമ്പു, ഒരു 2 ഇഞ്ച് വലിപ്പമുള്ള ഒരു പട്ടയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ പട്ട പൊടിഞ്ഞിരിക്കുന്ന കാരണം കുറച്ച് കൂടുതലായിട്ടൊക്കെ തോന്നുന്നുണ്ട്. 1.5-2 ഇഞ്ചിൻ്റെ ഒരു പട്ട ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചൊന്ന് വഴറ്റിയ ശേഷം നമുക്കതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയ ശേഷം നമുക്ക് ഒരു മീഡിയം സവാള മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഞാനത് ചെറിയ പീസായിട്ടാണ് മുറിച്ചിട്ടുള്ളത്, നീളത്തിലല്ല. നീളത്തിൽ മുറിച്ചാലും തിന്നായിട്ട് മുറിച്ചാൽ മതിയാവും. അതും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റി പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉപ്പുവെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. ഫ്രൈ ആക്കുന്ന സമയത്ത് മാരിനേറ്റ് ചെയ്യാൻ മാത്രമേ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്നും കൂടി വഴറ്റി കൊടുക്കാം. ഇതിലോട്ട് ഒരു മീഡിയം ടൊമാറ്റോ മുറിച്ചതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുവിധം ടൊമാറ്റോയൊക്കെ വഴന്ന ശേഷം നമുക്ക് ഒരു 1.5 കപ്പ് 2ാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കിടന്നാണ് നമ്മുടെ ഫിഷ് വെന്ത് വരേണ്ടത്. നമ്മൾ ഫ്രൈ ആക്കിയപ്പം നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ടില്ലായിരുന്നു. നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ഒഴിച്ചിരുന്നു. ഇനി കുറച്ചും കൂടി ഉപ്പ് ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ നമ്മുടെ
കറിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രൈ ആക്കി വെച്ചിരുന്ന ഫിഷ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓരോ ഫിഷായിട്ട് അതിലോട്ട് ഇട്ട് നമുക്ക് ഇതിൽ വേവിച്ചെടുക്കണം. ആ ഗ്രേവി അതിൽ മുങ്ങുന്ന രീതിയിലാക്കി വേവിച്ചെടുക്കാം. വെന്ത ശേഷമാണ് നമുക്കിനി ആദ്യത്തെ പാലൊക്കെ ഒഴിക്കേണ്ടത്. ഒന്നാം പാൽ നമ്മൾ ഇനി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തിളപ്പിക്കാൻ പറ്റില്ല. ഒന്നാം പാലിൽ ഒഴിച്ചിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ അത് പിരിഞ്ഞു പോവും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിതിലധികം മുളക് പൊടിയൊന്നും ഇടുന്നില്ല. അപ്പോൾ പെപ്പറിൻ്റെ എരിവേ അതിലുണ്ടാവുള്ളൂ. അപ്പോൾ എരിവ് അധികം ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഫിഷൊക്കെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഫിഷ് പൊടിയാതെ വേണം ഇളക്കി കൊടുക്കാൻ. ഇനി നമുക്ക് ഇതിലോട്ട് 1 ഗ്ലാസ് ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുക്കാം. ആദ്യത്തെ പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് തിളച്ച് തുടങ്ങുമ്പം തന്നെ നമുക്കിത് ഓഫ് ചെയ്യണം. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തേങ്ങാപ്പാൽ അങ്ങ് പിരിഞ്ഞു പോവും. അപ്പം അതിന് തൊട്ട് മുമ്പ് തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഞാനിത് സെർവിങ് ഡിഷിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ടൊമാറ്റോ എടുത്ത് ചെറിയൊരു ഫ്ലവർ പോലെ ആക്കിയെടുക്കാം. ജസ്റ്റ് അതിൻ്റെ തൊലിയൊന്ന് കട്ട് ചെയ്ത് ഇതൾ പോലെ ആക്കി ഫ്ലവർ ആക്കിയാണ് ഞാനിവിടെ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവറാണിത്. നമുക്ക് 2 പച്ചമുളകും കൂടി വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കീറിയിട്ട് 2 സൈഡിലായിട്ട് അതും കൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ഫിഷ് മോളി ഇപ്പോൾ സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.